ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കുറെ നാളത്തെ അംബീഷൻ ആയിട്ടുള്ള ഒരു ടി വി വാങ്ങിയിരിക്കുക. എംഐയുടെ 4K അൾട്ര HD ആൻഡ്രോയിഡ് ടി വി ആണ് കേട്ടോ. അപ്പൊ ഞാൻ ഫുള്ളി എക്സൈറ്റഡ് എന്ന് പറയാൻ പറ്റില്ലേ. നമ്മൾ ഒരു സാധനം വാങ്ങാനായിട്ട് ഇപ്പൊ നമ്മുടെ ടി വി തന്നെ ഭയങ്കര പഴയതായിരുന്നു. പഴയ ടി വി ഒരു 12-13 കൊല്ലമായിട്ടുണ്ടായിരുന്നു. അതിന്റെ വളരെ ഒരു പിക്ചർ ക്വാളിറ്റി നമുക്ക് കാണാനുള്ള വ്യൂയിങ് ആംഗിൾ ഒക്കെ മോശമായി. അപ്പൊ നമ്മൾ വിചാരിച്ചു ഒരു ആൻഡ്രോയിഡ് ടി വി അത് തന്നെ 43 ഇഞ്ചിന്റെ ആണ് വിചാരിച്ചത്. ബട്ട് 50 ഇഞ്ചിന്റെ ഞാൻ ഷോറൂമിലൊക്കെ പോയി കണ്ടതിന് ശേഷം നോക്കിയപ്പോൾ അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ അഡ്ജസ്റ്റ് ആവും. അപ്പൊ നമ്മള് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് 50 ഇഞ്ചിന്റെ ടി വി. ഇതിന്റെ അൺബോക്സിങ്ങും ഇതിന്റെ ഡീറ്റെയിലിങ്ങും ഇതിന്റെ ടിവിയുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് നമ്മൾ ഈ ടിവിനെ കുറിച്ച് പറയുന്നത് എംഐയുടെ ടി വി 4K അൾട്ര HD ആൻഡ്രോയിഡ് ടി വി ആണ് ഇത് വരുന്നത്. നമുക്കിത് 50 ഇഞ്ചിന്റെ ടി വി ആണ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും 50 ഇഞ്ചിന്റെ ടി വി ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ വെയിറ്റ് കാര്യങ്ങൾ ഫസ്റ്റ് നോക്കാം. ഫസ്റ്റ് നമുക്ക് സൈഡിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മാനുഫാക്ചറിങ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് കിട്ടും. അപ്പൊ നമുക്ക് ഈ ടി വിനെ പറയുന്നത് നമുക്ക് ഇതിന്റെ MRP പ്രൈസ് വരുന്നത് 34,999 രൂപയാണ്. അപ്പൊ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ 29,999 രൂപയ്ക്കാണ് ഈ സാധനം ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഒരു 5,000 രൂപ കൂടുതൽ എഴുതിയിട്ടുണ്ടെന്നുള്ളൂ. അപ്പൊ നമുക്ക് ഇതിന് 30,000 രൂപയ്ക്ക് സാധനം അവൈലബിൾ ആണ്. പിന്നെ ഇതിന്റെ വെയിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടി വിയുടെ വെയിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 11 കിലോ ആണ്, 10.9 കിലോ ആണ്. പിന്നെ ഈ ക്രോസ് വെയിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടോട്ടലായിട്ട് ബോക്സ് അടക്കം നമുക്ക് 15 കിലോ വെയിറ്റ് വരുന്നുണ്ട്. പിന്നെ പവർ കൺസ്യൂപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 115 വാട്ടാണ് കാണിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അടിയിലേക്ക് വരുന്ന സമയത്ത് ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മാനുഫാക്ചറിങ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂരിലാണ്. അപ്പൊ കർണാടകയിൽ നിന്നാണ് ഈ സാധനം വരുന്നത്. അപ്പൊ ഇത് ഇന്നലെയാണ് എനിക്ക് വന്നത്. അപ്പൊ ബാക്കി ഇതിന്റെ വിശേഷം കാര്യങ്ങളിലേക്ക് കിടക്കാം. സ്പെസിഫിക്കേഷനിലേക്ക് നമുക്ക് ഫ്രണ്ടിലേക്ക് കിടക്കാം. അപ്പോൾ ഫ്രണ്ടിലേക്ക് കിടക്കുന്ന സമയത്ത് ഇതിന്റെ ഉള്ളിൽ എഴുതിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് 4K അൾട്ര HD നമുക്ക് ഇതിൽ കിട്ടുന്ന ഒരു പാനലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ ഡോൾബി ആറ്റം എന്നുള്ള സൗണ്ട് സിസ്റ്റം ഇതിന്റെ ഉള്ളിൽ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ SDS HD കിട്ടുന്നുണ്ട്. പിന്നെ പാച്ച് ഹോൾ കിട്ടുന്നുണ്ട്. HDMI പോർട്ട് നമുക്ക് 2 കിട്ടുന്നുണ്ട്. നമുക്ക് അടിയിലായിട്ട് കാണാൻ സാധിക്കുന്നത് ഒന്ന് ഗൂഗിൾ അസിസ്റ്റൻസ്, ഗൂഗിൾ പ്ലേ, പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രോം കാസ്റ്റ്, യൂട്യൂബ്, നെറ്റ്ഫ്ലിക്സ്, ആമസോൺ പ്രൈം, ഇതൊക്കെ ഇൻബിൽഡ് ആയിട്ട് ഇതിന്റെ ഉള്ളിൽ എടുക്കേണ്ടായിരിക്കും. പിന്നെ നമുക്ക് ഇതിന്റെ ഉള്ളിൽ ഏത് ആപ്പ് കാര്യങ്ങൾ വേണമെങ്കിലും നമുക്ക് ഗൂഗിൾ പ്ലേ നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ജിമെയിൽ വെച്ച് സൈൻ ചെയ്തിട്ട് എങ്ങനെയാണ് നമ്മൾ ആൻഡ്രോയിഡ് മൊബൈലിൽ കാര്യങ്ങൾ ചെയ്യുന്നത് അതുമാതിരി തന്നെയാണ് ആൻഡ്രോയിഡ് ടിവിയിലും ചെയ്യാം. ഇനി നമ്മൾ മേലേക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്ന ഫുള്ളി സീൽഡ് ആണ് കേട്ടോ. പിന്നെ ഇത് എങ്ങനെയാണ് എടുക്കേണ്ടത്, പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല അതൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ ആയിട്ടുള്ള വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇമ്പോർട്ടന്റ് ആയിട്ട് പറഞ്ഞ കാര്യം തന്നെ, നമ്മൾ ഒരിക്കലും ഇതിന്റെ സീല് നമ്മുടെ ഇഷ്ടത്തിന് പൊട്ടിക്കാൻ പാടില്ല. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇൻസ്റ്റാളേഷന് വേണ്ടിയിട്ട് ഈ സാധനം പ്രൊഡക്റ്റ് വന്നതിന് ശേഷം 2 ദിവസത്തിന്റെ ഉള്ളിൽ ഒരാൾ വരും. അങ്ങനെ കമ്പനീന്റെ ഒരു പേഴ്സൺ വന്നിട്ട് ഇത് ഫിറ്റ് ചെയ്ത് തരും. ആള് മാത്രമാണ് ഇത് ഫിറ്റ് ചെയ്യാൻ പാടുള്ളൂ. നമ്മുടെ ഇഷ്ടത്തിന് ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഇതിന്റെ വാറന്റി കിട്ടില്ല. അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമുക്ക് വീട്ടിലേക്ക് സാധനം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. ഇത് എങ്ങനെയെങ്കിലും ഇതൊന്ന് കാണണം, അല്ലെങ്കിൽ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമുക്ക് വീഡിയോസ് ഒക്കെ കണ്ടു തുടങ്ങാന്ന് വെച്ചിട്ട് നമ്മൾ അപ്പനെ പൊട്ടിച്ചാലോ എന്ന് വിചാരിക്കും. ബട്ട് നിങ്ങൾ ഒന്ന് ക്ഷമ വിചാരിക്കുക. ഒരു ദിവസം അല്ലെങ്കിൽ 1.5 ദിവസം അവരപ്പം തന്നെ വന്നിട്ട് അവർ ഇൻസ്റ്റാൾ ചെയ്യും. അപ്പൊ ആള് ഇതിനെ കുറിച്ച് ഫുള്ളായിട്ട് ക്രോസ് ചെക്ക് ചെയ്യും. വല്ല പ്രശ്നങ്ങളുണ്ടോ അല്ലെങ്കിൽ ഇതിന് വല്ല ഡാമേജ് ഉണ്ടോ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിനു ശേഷം ആള് തന്നെ അപ്പന്നെ റിപ്പോർട്ട് ചെയ്യും. എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട്. എനിക്ക് അങ്ങനെ ഒരു ചേഞ്ച് ചെയ്യേണ്ട അവസ്ഥ വന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റാളേഷൻ സമയത്ത് ഒരു ചെറിയൊരു മിസ്റ്റേക്ക് കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ ആൾ അതിനെ കുറിച്ച് റെക്ടിഫൈ ചെയ്തിട്ട് ആൾ അതിനെ റീപ്ലേസ്മെന്റിന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എനിക്ക് 1.5 ആഴ്ച കഴിഞ്ഞിട്ടാണ് ഇന്നലെ ഈ ടി വി കിട്ടിയത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്വയമായിട്ട് ഒന്നും ചെയ്യരുത്. ആ സമയത്ത് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, ബട്ട് ഉണ്ടായ കാര്യമാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഒരിക്കലും നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യരുത്, വാറന്റി കിട്ടില്ല. പിന്നെ നമുക്കറിയാൻ ആഗ്രഹമുള്ള കാര്യം എന്നുണ്ടെങ്കിൽ ഇതിന്റെ വാറന്റിനെ കുറിച്ചിട്ടും ഇൻഷുറൻസിനെ കുറിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ 3 കൊല്ലത്തെ കംപ്ലീറ്റ് ഇൻഷുറൻസ് വന്നിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു 2,300 രൂപ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. പിന്നെ കമ്പനി തരുന്ന ഡീറ്റെയിൽസ് ഞാൻ പറയാം. 1 കൊല്ലത്തെ വാറന്റി തരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ 1 കൊല്ലത്തെയും കൂടി പാനൽ വാറന്റി നമുക്ക് തരും. ഈ 2 കാര്യങ്ങളാണ് കമ്പനി തരുന്നത്. ഞാൻ എന്താ ചെയ്തെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ 2,300 രൂപ കൊടുത്തിട്ട് ഇൻഷുറൻസ് എടുത്തു. അതിന് TV പ്രൊട്ടക്ഷൻ എന്നിട്ട് ഫ്ലിപ്കാർട്ടിൽ ഇൻഷുറൻസ് ഉണ്ട്. അത് എടുത്തു കഴിഞ്ഞാൽ 3 കൊല്ലത്തേക്ക് നമുക്ക് പിന്നെ ഇതിനെ കുറിച്ച് വേറെ ചിന്തിക്കാൻ വേണ്ട. വീണ് പൊട്ടിയാൽ വരെ അവര് അതിനെ റിപ്പയർ ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത് എടുത്തത്. നമ്മളെന്തായാലും 30,000 കൊടുത്തിട്ട് ടി വി വാങ്ങാണ്ട് 2,300 രൂപ കൂടി എക്സ്ട്രാ കൊടുത്തു. അപ്പൊ അതാണ് ഈ ടിവിയുടെ വിശേഷങ്ങൾ. ഇനി നമുക്ക് മെയിൻ ആയിട്ടുള്ള കാര്യം പറഞ്ഞാൽ അവര് വരെ വെയിറ്റ് ചെയ്യുക. അതാണ് മെയിൻ ആയിട്ട് വേണ്ടത്. എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലിപ്കാർട്ടിന്റെ അസിസ്റ്റൻസ് എന്നുണ്ടെങ്കിൽ കമ്പനിയിലെ ആൾക്കാർ നാളെ വരുന്നാണ് വിളിച്ചപ്പോൾ പറഞ്ഞത്. അപ്പൊ അവര് വരും. നാളെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ ശേഷം ബാക്കി ഡീറ്റെയിൽസ് എന്തൊക്കെ സ്പെസിഫിക്കേഷൻസ് ഉണ്ട്, എന്തുകൊണ്ട് ഞാൻ ഈ ടി വി വാങ്ങി, അതാണുള്ള മെയിൻ ആയിട്ടുള്ള കാര്യം. അതും കൂടി നമ്മൾ നാളത്തെ ആള് വന്നതിന് ശേഷം നമുക്ക് വീഡിയോയിൽ സംസാരിക്കാം. ഓക്കെ.
അപ്പൊ നമ്മുടെ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയി. ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വന്നത്. അപ്പൊ രണ്ടാമത്തെ ദിവസമാണ് നമുക്ക് ഇത് ഇൻസ്റ്റാളേഷൻ വന്നത്. അപ്പൊ ഇൻസ്റ്റാളേഷന്റെ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തൊന്നുമില്ല, ഒന്നും സ്പെഷ്യൽ ആയിട്ട് എടുക്കാനൊന്നുമില്ല. ഈ ബോക്സിന്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്നു, നമ്മൾ ബോക്സ് ഒട്ടിക്കുന്നുണ്ട്, ബോക്സിന്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്നു. അടിയിൽ 2 ലഗ് ഉണ്ട്, ആ ലഗ് ഫിറ്റ് ചെയ്യുന്നു. ഇനി നമുക്ക് ടി വി ഓൺ ചെയ്തിട്ട് ടിവിയിലെ വിശേഷങ്ങളും കാര്യങ്ങളിലേക്ക് കിടക്കാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് ടി വി ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അതിന് മുന്നേ ഇതാണ് നമ്മുടെ റിമോട്ട് വളരെ കമ്പാക്റ്റബിൾ ആണ് കേട്ടോ. അധികം ബട്ടൺസും കാര്യങ്ങളില്ല. എന്തെന്ന് ഡയറക്റ്റ് ആയിട്ട് പോകാനുള്ള ഓപ്ഷൻസ് ഉണ്ട്, ഗൂഗിൾ അസിസ്റ്റൻസ് ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഇപ്പോൾ ഓൺ ചെയ്യാം. അപ്പൊ ഇത് ഓണായി വരാൻ ഒരു 20 സെക്കൻഡ് ടൈം എടുക്കട്ടോ, ഇത്തിരി ഡിലേ ആണ്. അപ്പൊ അതിന് മുന്നേ നമുക്ക് ഡിസ്പ്ലേയുടെ ബെസൽസിനെ കുറിച്ച് പറയാട്ടോ. വളരെ തിന്നായിട്ടുള്ള ബെസലാണ്, വേണമെങ്കിൽ ഒരു സെന്റിമീറ്റർ എന്ന് പറയാവുന്ന ഡിസ്റ്റൻസ് നമുക്ക് ഇതായിട്ടുള്ളൂ. 1 സെന്റിമീറ്റർ അല്ലെങ്കിൽ നമ്മൾ പറയില്ല, ഇത്ര ഡിസ്റ്റൻസ് ആണ് ബെസലുകളുള്ളത്. അത്ര ചെറിയ ബെസലുകളൊന്നും അല്ല, എന്നാലും കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. പിന്നെ നമുക്ക് ഈ ടി വി ഞാൻ എന്തുകൊണ്ട് വാങ്ങി എന്നുള്ള കാര്യം ഓപ്പൺ ആവാനൊക്കെ മുന്നേ അതിനെ കുറിച്ചൊക്കെ അറിയാം. ഞാൻ ഇതിനു മുന്നേ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ സെയിം ആയിട്ടുള്ളൊരു ടി വി ഉണ്ടായിരുന്നു കേട്ടോ. എന്നുണ്ടെങ്കിൽ 4A എന്ന് പറഞ്ഞുള്ള ടി വി ആണ്, 20,000 വരെ MI. ഇവരുടെ സർവീസ് അത്രയും ഫാസ്റ്റ് ആണ്. എന്നുണ്ടെങ്കിൽ നമ്മളന്ന് സർവീസിനായിട്ട് ഓൺലൈനിൽ അപ്ലൈ ചെയ്തിട്ട് പിറ്റേ ദിവസം വന്നിട്ട് അവർ സാധനം റെഡിയാക്കി പോയി. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഈ MIയുടെ ടി വി തന്നെ എടുക്കാനുള്ള കാരണം. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിൽ കാണാൻ പറ്റുന്ന കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ഫസ്റ്റ് പറയാം. ഇതിന്റെ ഉള്ളിൽ നമുക്ക് 3 HDMI പോർട്ട് ഉണ്ട്. 3 HDMI പോർട്ടും 2 USB പോർട്ടും ഉണ്ട്. അതിൽ കൂടെ നമുക്ക് പെൻഡ്രൈവും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാം. പിന്നെ ഇതിന്റെ ക്ലാരിറ്റിനെ കുറിച്ച് പറയുന്നതിന് നമുക്ക് സാധാരണ സെറ്റ് ബോക്സ്, എന്റെ വീട്ടിൽ ഉപയോഗിക്കുന്നത് ഞാൻ കേരള വിഷന്റെ സെറ്റ് ബോക്സ് ആണ്. അപ്പൊ നിങ്ങളുടെ മാക്സിമം എല്ലാവരുടെ വീട്ടിലുള്ള കേരള വിഷന്റെ സെറ്റ് ബോക്സ് ബ്ലാക്ക് കളറിലായിരിക്കും. അത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ടി വി വാങ്ങിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് ഞാൻ പറയുള്ളൂ. എന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ ആ സെറ്റ് ബോക്സ് ഉപയോഗിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഞാനൊരു ഇത് സെലക്ട് ചെയ്യാണ് കേട്ടോ. അതിന് ഇത്തിരി വോളിയം കുറച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ സെറ്റ് ബോക്സ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കാണുന്ന വീഡിയോന്റെ ക്ലാരിറ്റി വളരെ കുറവായിരിക്കും. എന്താ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ 720p ആണ് കിട്ടുന്നത്. നമുക്ക് ആ സമയത്ത് നമ്മൾ ഈ സെറ്റ് ബോക്സ് ഉപയോഗിക്കുമ്പോൾ അപ്പൊ നമുക്ക് 180p റെസൊല്യൂഷൻ കിട്ടും. അപ്പൊ നമുക്ക് ഓൾറെഡി HD ചാനൽ എടുത്തില്ലെങ്കിൽ തന്നെ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള വീഡിയോസ് കാണാൻ സാധിക്കും. HD ചാനൽ എടുക്കാനായിട്ട് സെപ്പറേറ്റ് പൈസ കൊടുക്കണം. ബട്ട് നമുക്ക് 3 ചാനൽ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ അത് പോട്ടെ, നമുക്ക് HD ചാനൽ എടുത്തില്ലെങ്കിൽ തന്നെ നമ്മുടെ വീഡിയോന്റെ ക്വാളിറ്റി സാധാരണ മറ്റേ കറുത്ത സെറ്റ് ബോക്സിനേക്കാൾ കൂടുതലായിരിക്കും. ഞാൻ ജസ്റ്റ് സെലക്ട് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയുണ്ട് അതിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട്. അപ്പൊ നമ്മുടെ ചാനൽ ഓപ്പൺ ആയി വരാട്ടാ. ഇനി ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടല്ലോ ഇങ്ങനെയാണ് വരുന്നൊരു ക്വാളിറ്റി. നമുക്ക് ശരിക്കുള്ള ഡിസ്പ്ലേയുടെ ക്വാളിറ്റി മനസ്സിലാകാൻ ഞാനൊരു കേരള വിഷയിൽ നിന്ന് 2 ചാനലുകളെ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. ഒരു അനിമൽ പ്ലാനറ്റും പിന്നെ ഏഷ്യാനെറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. HD ചാനൽ കാണുമ്പോൾ ഉള്ള ഒരു വ്യത്യാസം നമുക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പൊ ഇത് മനോരമ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാ. ഇപ്പൊ ഇതിന്റെ ക്ലാരിറ്റി നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കി നോക്കൂ കേട്ടോ. അതിന്റെ ഒരു ക്ലാരിറ്റിയുടെ ഒരു അളവ് മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ ഞാൻ വേറെ അടുത്ത ചാനലിലേക്ക് മാറാം. 2 HD ചാനലാണ് നമ്മൾ മലയാളത്തിൽ എടുത്തിട്ടുള്ളത്. നിങ്ങളൊന്ന് ക്വാളിറ്റി ഒന്ന് ശരിക്കും ഒന്ന് നോക്കി നോക്കുക. അപ്പൊ വീഡിയോന്റെ ക്വാളിറ്റി, അതിന്റെ സ്ക്രീൻ കാണുന്ന ഒരു ഭംഗി തന്നെ അത്രത്തോളം എന്ന് മനസ്സിലാക്കും. അതിനുശേഷം ഞാൻ എടുത്തിട്ടുള്ളത് ചാനൽ എന്നുണ്ടെങ്കിൽ എനിമൽ പ്ലാനറ്റ് ആണ്. അപ്പൊ എനിമൽ പ്ലാനറ്റ് കൂടി വെച്ച് കാണിച്ചിട്ട് അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ ഒരു അത്രത്തോളം വ്യൂവിങ് ആംഗിള് എന്നുണ്ടെങ്കിൽ 4K പാനലാണ് കേട്ടോ. 4K പാനലായതുകൊണ്ട് തന്നെ നല്ല ക്ലാരിറ്റി നമുക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അടുത്തേക്ക് വന്ന് നോക്കാം. കണ്ടോ, ഞാൻ സൗണ്ട് കുറച്ചിട്ടുള്ളൂ, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. നമുക്ക് മറ്റേ പ്രശ്നം വേറെ സൗണ്ട് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് സ്ട്രൈക്കും കാര്യങ്ങളും വരും. അതുകൊണ്ടാണ് നമ്മൾ ഓട്ടോമാറ്റിക് അത് സൗണ്ട് മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അത്രത്തോളം ക്ലാരിറ്റി നമുക്ക് വീഡിയോസിൽ കാണാനായിട്ട് സാധിക്കും. ഇനി അടുത്തതെന്നുണ്ടെങ്കിൽ വേറൊരു ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ഇതും കൂടി ഉണ്ട് കേട്ടോ. ഫ്രീ ആയിട്ടില്ല, അത് ഞാൻ ഒരു ഹിന്ദി സോങ്സ് ഒക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചാനലും കൂടി എടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ്, അത് ആയകൂടി നമുക്ക് HD ചാനൽ വളരെ കുറച്ചുള്ളൂ കേട്ടോ. അപ്പൊ ആയിക്കൂടി ഞാൻ 6 എണ്ണാണ് ടോട്ടലായിട്ട് ഫ്രീ ഉള്ളതുകൊണ്ടാ. നിങ്ങൾ ക്ലാരിറ്റി നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ക്ലാരിറ്റിയുടെ കാര്യം മനസ്സിലാവും. അടുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് നമുക്ക് ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പൊ നമുക്ക് നല്ല ഒന്നെന്നുണ്ടെങ്കിൽ 50 ഇഞ്ച് ആയതുകൊണ്ട് തന്നെ നല്ല വലുപ്പം കൂടിയ ടി വി ആണ് കേട്ടോ. മറ്റേ HD അല്ലാത്ത ചാനലുകളിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോഴും നമ്മൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വ്യൂയിങ് ആംഗിളും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അത്ര മോശം എന്നൊന്നും പറയാനില്ല. എന്നാലും HD അത്ര ക്ലാരിറ്റി കിട്ടില്ല. ബട്ട് നമ്മൾ നോക്കൂ, ഇപ്പൊ നിങ്ങൾ നോക്കി നോക്കിയാൽ ഇതിന് HD വല്ല കുറവുണ്ടോ എന്ന് നിങ്ങളൊന്ന് ഫീൽ ചെയ്യണമെന്ന് നോക്കുക. അത് എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബ്ലാക്ക് കളറിലുള്ള സെറ്റ് ബോക്സ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും നമുക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവില്ല കേട്ടോ. നമുക്കിത് എടുത്തുകൊണ്ട് മാത്രമാണ് നമുക്ക് ക്ലാരിറ്റി കിട്ടുന്നത്. മറ്റേ സെറ്റ് ബോക്സിൽ വെച്ച സമയത്ത് വളരെ മോശമായിട്ടുള്ള
നമുക്ക് പറഞ്ഞിട്ടുള്ള കാണാൻ തന്നെ പറ്റില്ല, ഫുള്ള് കട്ടയായിട്ടുള്ള ഇതാണ് കാണിച്ചത്. ഇത് നമ്മൾ HD അല്ലാത്ത ചാനൽ ഇട്ടാ, മറ്റേ നമ്മൾ HD ആയിട്ടുള്ള മനോരമയാണ് കണ്ടത്. ഇപ്പൊ നിങ്ങൾക്ക് ഇതിൽ നോക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മൾ ടിവിയുടെ സെക്ഷൻ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് മനസ്സിലായെന്ന് ചോദിക്കുന്നു. കുറെ ചാനലുകൾ പഴയ സിനിമയൊക്കെ കാണുമ്പോഴാണ് കറക്റ്റ് ആയിട്ട് മനസ്സിലാവുക ഇതിന്റെ ക്ലാരിറ്റിയുടെ വ്യത്യാസം. ഇനി കുഴപ്പമില്ല, നമുക്ക് ഇനി ഇതിന്റെ ബാക്കിലേക്ക് പോകുന്ന ബാക്കിയുള്ള നമുക്ക് യൂട്യൂബ് കണക്ട് ചെയ്ത് നോക്കണമല്ലോ, എങ്ങനെയുണ്ട് അതിന്റെ കാര്യങ്ങൾ എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട്. അപ്പൊ നമ്മളിപ്പോ യൂട്യൂബ് കണക്ട് ചെയ്യാൻ പോകട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് നെറ്റ് കണക്ട് ചെയ്യണം. നമ്മുടെ വീട്ടിൽ വൈഫൈ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ മൊബൈൽ നെറ്റ്വർക്ക് വെച്ചിട്ടാണ് നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി നമ്മുടെ പോക്കോ X2 വെച്ചിട്ട് നമ്മുടെ ഡിവൈസ് കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പപ്പയുടെ ഫോണായിട്ടുള്ള റെഡ്മി കണക്ട് ചെയ്തിട്ടുണ്ട്. ഏതിനാണ് കൂടുതൽ നെറ്റ്വർക്ക് കിട്ടുന്നതെങ്കിൽ അത് വെച്ച് കണക്ട് ചെയ്യാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പോക്കോയിൽ അത്യാവശ്യം റേഞ്ച് ഉണ്ട്, നമ്മുടെ എയർടെലാണ്. അപ്പോൾ രാത്രി അപ്പോൾ അത്യാവശ്യം നല്ല റേഞ്ചിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് യൂട്യൂബ് ഫസ്റ്റ് തുറന്ന് നോക്കാം. യൂട്യൂബ് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ള എന്താണെങ്കിൽ എങ്ങനെയുണ്ട് ക്വാളിറ്റി എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ജിമെയിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ വീഡിയോ തന്നെ ഒന്ന് കണ്ടു നോക്കുകയാണ്. അപ്പോൾ മനസ്സിലാവില്ല എന്തോരം ക്ലാരിറ്റി ഉണ്ടെന്നുള്ള കാര്യം. നമ്മുടെ വീഡിയോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4K വീഡിയോസ് നല്ല കേട്ടോ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ 720pയിലാണ് നമ്മൾ വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അധികം നമ്മൾ 4K വീഡിയോസ് നല്ല ചെയ്യും. നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, അപ്പോൾ നമുക്ക് ക്ലാരിറ്റി മനസ്സിലാവുമല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ആൻഡ്രോയിഡ് 11 കുറിച്ചാണ്. നമ്മൾ കുറെ നാളായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ് ആൻഡ്രോയിഡ് 11. അപ്പൊ നമുക്ക് ആൻഡ്രോയിഡ് ചാനലിൽ നിന്ന് ആൻഡ്രോയിഡ് 11ലേക്ക് വരുന്ന സമയത്ത് ഒരു 15 പുതിയ ഫീച്ചേഴ്സ് നമ്മുടെ മൊബൈലിൽ കാണാൻ സാധിക്കും. അതിനെ കുറിച്ചുള്ള ടോട്ടൽ ആയിട്ടുള്ള ഡിസ്കഷൻ ആണ് ഇന്നത്തെ. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സൗണ്ട് കേൾക്കുന്നുണ്ട്. സൗണ്ട് നല്ല ലൗഡാണ്. നമുക്ക് ഇനി വേറെ വീഡിയോസൊക്കെ ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൗണ്ട് 20 വാട്ടാണെങ്കിൽ കൂടിയും നമുക്ക് നല്ല രീതിയിലുള്ള ക്വാളിറ്റി കിട്ടുന്നുണ്ട്. ഡോൾബി ആറ്റം സപ്പോർട്ടഡ് ആണ്. പിന്നെ അങ്ങനെ അത്ര ഡോൾബി ആറ്റത്തിൻ്റെ ഇഫക്റ്റ് ഒന്നും പറയാൻ പറ്റില്ല. അത്യാവശ്യം നോർമലായിട്ട് ഈ റേഞ്ചിൽ കിട്ടാവുന്ന ബെസ്റ്റാണ്. നമുക്ക് വേറെ വീഡിയോ ഒന്ന് വെച്ച് നോക്കാം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വീഡിയോ സൺഡേ എത്തിയിരിക്കണം. അപ്പൊ നമ്മൾ സൺഡേക്ക് വരുന്ന എല്ലാ ആഴ്ചയും ചെയ്യുന്ന മാതിരി ഒരു പാസ്റ്റ് 1 വീക്കിലെ നിങ്ങൾ ചോദിച്ചുള്ള ക്വസ്റ്റ്യൻസിൽ ഒരു 15 ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്തിട്ട് അതിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ആൻസർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഒന്നാമത്തെ കാര്യം നമ്മൾ ടെറസിന്റെ മേലാണ് കേട്ടോ. വീട്ടിലുള്ള കറണ്ട് പോയ കാരണം അപ്പോൾ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് കറണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുറത്തു വെച്ചിട്ടാണ് Q&A ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് വല്ല സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ചോദിക്കാം, അല്ലെങ്കിൽ ഈ വീഡിയോന്റെ താഴെയായിട്ട് നിങ്ങൾക്ക്. അപ്പോൾ യൂട്യൂബ് കണക്ടിവിറ്റിക്കൊന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ട് അപ്പോൾ കുഴപ്പമില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇനി നമുക്ക് വേറെ സെക്ഷനിലേക്ക് ഇനി കടന്നു നോക്കാം. ഇനി നമുക്ക് സെറ്റിംഗ്സിൽ പോവാം. സെറ്റിംഗ്സിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് നോക്കാം. സെറ്റിംഗ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് റീജിയൻ സെലക്ട് ചെയ്യാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ള അക്കൗണ്ട് സൈനിങ്, പിന്നെ ഞാൻ ബ്ലാക്ക് തീം എന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈറ്റിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ബ്രൈറ്റ്നസ് വേണമെങ്കിൽ ലൈറ്റ് തീം ഇടാം. ഡാർക്കിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബ്ലാക്ക് ഷെയ്ഡായിട്ട് കിട്ടും. അതായിരിക്കും ഇത്തിരി കൂടി ബെറ്റർ. അപ്പോൾ ഡാർക്ക് ഷെയ്ഡാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയിലേക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും മെയിനുള്ള കാര്യം തന്നെ ഡാറ്റ സേവർ മോഡ്. ഇത് മെയിനായിട്ട് നമുക്ക് ഈ മൊബൈലിൽ ഈ ടി വിയിലെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യമാണ് ഡാറ്റ സേവർ മോഡ്. നമുക്ക് എത്രത്തോളം നെറ്റ് ഉപയോഗിക്കണം എന്നുള്ള കാര്യം നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇത് ഗൂഗിളായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഡാറ്റാസിന്റെ യൂസേജിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പിന്നുള്ളത് പാരന്റൽ കൺട്രോൾ എന്ന ഓപ്ഷനാണ്. ഇതിന്റെ ഉള്ളിൽ നമ്മൾ പാസ്വേഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള പിള്ളേരുകൾക്ക് കാര്യങ്ങൾക്കും അങ്ങനെ ആക്സസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ലോക്ക് ചെയ്തിടാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ അഡീഷണൽ സെറ്റിംഗ്സിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മൊബൈൽ വെച്ചിട്ടോ അല്ലെങ്കിൽ വൈഫൈ നെറ്റ്വർക്ക് വെച്ചിട്ടോ നമുക്ക് കണക്ട് ചെയ്തിട്ട് ബ്ലൂടൂത്ത് നമ്മുടെ ഫേസ്ബുക്ക് ആയിക്കോട്ടെ ഏത് ആപ്പുകൾ വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് നമ്മൾ അക്കൗണ്ട് സൈൻ ചെയ്യാൻ. ജിമെയിൽ അക്കൗണ്ട് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ആൻഡ്രോയിഡ് മൊബൈലിൽ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. സൈൻ ഇൻ ചെയ്യുക. അത് കഴിഞ്ഞ് നമുക്ക് ആപ്പുകളിൽ പോയിട്ട് നമുക്ക് ഏത് ആപ്പ് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഞാൻ ആയി കൂട്ടിയിട്ട് സ്ക്രീൻ മിററിങ്ങിന്റെ ആപ്പ് മാത്രമാണ് ഡൗൺലോഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിവൈസിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിവൈസിന്റെ ഉള്ളിൽ നമുക്ക് അബൌട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഉള്ള ആൻഡ്രോയിഡ് 9 എന്ന് പറഞ്ഞിട്ടുള്ള വേർഷനാണ് കാണാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ലേറ്റസ്റ്റ് അപ്ഡേഷനാണ് കാണാൻ സാധിക്കുക. അതിനുശേഷം ആൻഡ്രോയിഡ് സെക്യൂരിറ്റി പാച്ച് നമുക്ക് 2019 കിട്ടുക. നമുക്കിത് അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇത് ഇറങ്ങിയപ്പോൾ ഉള്ള ആൻഡ്രോയിഡ് സെക്യൂരിറ്റി പാച്ചാണ്. അപ്പൊ നമുക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഇതിലേക്ക് അപ്ഡേഷൻ കൊടുക്കണം. നമ്മുടെ വീട്ടിലൊന്നും വൈഫൈ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് മെയിനായിട്ട് അതൊരു പ്രശ്നം വന്നത്. അപ്പൊ നമുക്ക് ചെയ്യണം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പതുക്കെ ഓരോന്നായിട്ട് സെറ്റ് ചെയ്ത് വരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കിലേക്ക് വരാം കേട്ടോ. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ സൗണ്ട് കാര്യങ്ങള്
ഒക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമുക്ക് ഇതിന്റെ ഉള്ളിൽ 2 സ്പീക്കേഴ്സ് ആണ്, അടിയിലായിട്ടാണ് 2 സ്പീക്കേഴ്സ് കാണാൻ സാധിക്കുന്നത്. 20 വാട്ടിന്റെ സ്പീക്കേഴ്സ് ആണ്. അപ്പൊ അത്ര സൂപ്പർ സ്പീക്കർ എന്നൊന്നും പറയാൻ സാധിക്കില്ല, ഒരു ആവറേജ് സ്പീക്കർ തന്നെ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. ബട്ട് നമുക്ക് അതിന്റെ ഉള്ളിൽ ഡോൾബി ആറ്റംസും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ സ്പീക്കറിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഉള്ളിൽ സ്പെഷ്യലായിട്ട് പറഞ്ഞു തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് ഡിസ്പ്ലേ സേവർ മോഡിലേക്ക് പോകുന്നുണ്ട്. നല്ല ക്വാളിറ്റി ഡിസ്പ്ലേ ആണ് കേട്ടോ. 4K ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി എന്നുണ്ടെങ്കിൽ അതിന്റെ ഉള്ള OLED ഡിസ്പ്ലേ ഒന്നല്ല, സാധാരണ 4K ഡിസ്പ്ലേ ആണ്. പിന്നെ നമുക്ക് 4K കാണാൻ പറ്റിയ വീഡിയോസ് ഒന്നും നമുക്ക് ഇല്ല കേട്ടോ. നമുക്ക് മാക്സിമം പോയിട്ടുണ്ടെങ്കിൽ HD വീഡിയോസ് വരെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. അപ്പൊ നമ്മുടെ ഇപ്പൊ ടിവിനെ കുറിച്ചുള്ള വിശേഷങ്ങളിൽ പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ആയിട്ട് നമുക്ക് ഇതിന്റെ ഉള്ളിൽ ബാക്കിലായിട്ട് 3 കാണാൻ പറ്റില്ല, ഞാൻ ഇത് മറിച്ചിടേണ്ട വരും. അതുകൊണ്ട് തന്നെ ഈ സൈഡിലായിട്ട് നമുക്ക് 3 HDMI പോർട്ട് വരുന്നുണ്ട്. ബാക്ക് സൈഡിലായിട്ട് 3 HDMI പോർട്ടും പിന്നെ 2 USB പോർട്ടാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഓഡിയോ ഔട്ട്പുട്ടും ഇവിടെ ആയിട്ട് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെയാണ് കാണുന്നത്. ബാക്ക് സൈഡ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്ര വലിപ്പമൊന്നും പറയാൻ സാധിക്കില്ല. ഇതിന്റെ തിക്നെസ് എന്നുണ്ടെങ്കിൽ ഇത്തിരി ഞാൻ പറയില്ലേ, ഈ 1 സെന്റിമീറ്റർ തന്നെ ഇവിടെയും മുകളിലും നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഡിസൈൻ ക്വാളിറ്റിയും അല്ലെങ്കിൽ ബിൽഡ് ക്വാളിറ്റിയും സൂപ്പർ തന്നെ കേട്ടോ, അതിലൊന്നും ഒരു ഡൗട്ടും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ നമ്മൾ ഈ വീഡിയോ ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഞാൻ കൺക്ലൂഷനിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ടോട്ടലി സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ കുറെ പേര് ചോദിക്കും 50 ഇഞ്ചിന്റെ ആവശ്യമുണ്ടോന്ന്. 50 ഇഞ്ച് നമുക്ക് 43 ഇഞ്ചിന് 4K വരുന്നത് 26,000 രൂപയാണ്. ഒരു 4,000 രൂപയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്, കാര്യങ്ങൾ വീഡിയോസ് ഒക്കെ കാണാനായിട്ട്. അതിന് ഞാൻ പറഞ്ഞല്ലോ, ഒരു ബോക്സ് മാത്രം ഒന്ന് മാറ്റിയാൽ മതി. പിന്നെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് പൈസ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള വീഡിയോ ക്വാളിറ്റി നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഒരു കാര്യം എന്നുണ്ടെങ്കിൽ ഈ വീഡിയോന്റെ ഇതിന്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ 1.5 ആഴ്ച കഴിഞ്ഞിട്ട് ഒരു സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇതിന്റെ എല്ലാ പെർഫോമൻസും നമ്മളെല്ലാ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മൾ മൊബൈൽ മിററിങ്ങും അതൊക്കെ ചെയ്യുന്ന വീഡിയോസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്യൂച്ചറിൽ ചെയ്യും. അപ്പൊ നമ്മൾ ഇതോടുകൂടി ഇപ്പൊ ഇത് ഞാൻ സൈൻ ഔട്ട് ചെയ്യാണ്. അത് കഴിഞ്ഞ ശേഷം പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. താങ്ക് യു ഫോർ വാച്ചിങ്.